ഹായ് ഓൾ, എല്ലാവർക്കും വിന്നി ലൈഫ് ഏജ് അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ക്യാപിറ്റൽ മാർക്കറ്റിൻ്റെ MCQ അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സുമാണ്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം, ദ ഫോളോയിങ് വൺ ഈസ് എ ഫിനാൻഷ്യൽ അസെറ്റ്. ഓപ്ഷൻസ് ഗോൾഡ്, സിൽവർ, ഷെയർ, ലാൻഡ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, ഷെയർ. എന്താണ് ഫിനാൻഷ്യൽ അസെറ്റ്? ഫിനാൻഷ്യൽ അസറ്റ് എന്ന് പറയുന്നത് ഒരു നോൺ ഫിസിക്കൽ അസറ്റ് അല്ലെങ്കിൽ ലിക്വിഡ് അസറ്റ് ആണ്. അതിന്റെ വാല്യൂ ഡിറൈവ് ചെയ്യുന്നത് കോൺട്രാക്ച്വൽ റൈറ്റ് എന്നോ അല്ലെങ്കിൽ ഓണർഷിപ്പ് ക്ലെയിം എന്നാണ് ഇതിന്റെ വാല്യൂ ഡിറൈവ് ചെയ്യുന്നത്. ഫിനാൻഷ്യൽ അസറ്റിന്റെ എക്സാമ്പിൾ ക്യാഷ്, സ്റ്റോക്ക്, ബോണ്ട്, അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട്സ്. നെക്സ്റ്റ് വൺ, വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് ഈസ് എ ക്യാഷ് അസറ്റ്? ഓപ്ഷൻസ് എ ഡിപ്പോസിറ്റ് ക്രിയേറ്റഡ് ഔട്ട് ഓഫ് ലോൺ, ബി ഷെയർസ്, സി പോസ്റ്റ് ഓഫീസ്, ഡി ബോണ്ട്. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ഡിപ്പോസിറ്റ് ക്രിയേറ്റഡ് ഔട്ട് ഓഫ് ലോൺസ്. നെക്സ്റ്റ് വൺ, വിച്ച് വൺ ഓഫ് ദ കോമ്പോണന്റ് ഓഫ് എ ക്യാപിറ്റൽ മാർക്കറ്റ്? ഓപ്ഷൻസ് ട്രഷറി ബിൽ മാർക്കറ്റ്, കൊമേഴ്ഷ്യൽ ബിൽ മാർക്കറ്റ്, ഗവൺമെന്റ് സെക്യൂരിറ്റി മാർക്കറ്റ്, നൺ ഓഫ് ദീസ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, ഗവൺമെന്റ് സെക്യൂരിറ്റി മാർക്കറ്റ്. ട്രഷറി ബിൽ മാർക്കറ്റും കൊമേഴ്ഷ്യൽ ബിൽ മാർക്കറ്റും മണി മാർക്കറ്റ് ഇൻസ്ട്രുമെന്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം. നെക്സ്റ്റ് വൺ, ദ മണി മാർക്കറ്റ് ഇൻസ്ട്രുമെന്റ് ഈസ് ഓപ്ഷൻ ബോണ്ട്, ഡിബഞ്ചേഴ്സ്, സ്റ്റോക്ക് സർട്ടിഫിക്കറ്റ്, സർട്ടിഫിക്കറ്റ് ഓഫ് ഡിപ്പോസിറ്റ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സർട്ടിഫിക്കറ്റ് ഓഫ് ഡിപ്പോസിറ്റ്. എന്താണ് മണി മാർക്കറ്റ്? ഷോർട്ട് ടേം സെക്യൂരിറ്റീസിനെ ട്രേഡ് ചെയ്യുന്ന മാർക്കറ്റാണ് മണി മാർക്കറ്റ്. ലെസ് ദാൻ 1 ഇയർ ആയിരിക്കും. മണി മാർക്കറ്റ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഗവൺമെന്റും അതുപോലെ തന്നെ കോർപ്പറേഷനാണ്. മണി മാർക്കറ്റിൽ വരുന്ന മറ്റ് ഇൻസ്ട്രുമെന്റ്സ് ആണ് ആദ്യത്തെ കോൾ ഔട്ട് നോട്ടീസ് മണി മാർക്കറ്റ്, സെക്കൻഡ് വൺ ട്രഷറി ബിൽ മാർക്കറ്റ്, തേർഡ് വൺ കൊമേഴ്ഷ്യൽ പേപ്പർ, ഫോർത്ത് വൺ സർട്ടിഫിക്കറ്റ് ഓഫ് ഡിപ്പോസിറ്റ്, അഞ്ചാമത്തെ കൊമേഴ്ഷ്യൽ ബിൽ, ആറാമത്തെ റീപർച്ചേസ് എഗ്രിമെന്റ്, ഏഴാമത്തെ കൊളാറ്ററലൈസ്ഡ് ബോറോയിങ് ആൻഡ് ലെൻഡിങ് ഒബ്ലിഗേഷൻ, എയ്ത്ത് വൺ ഇന്റർ കോർപ്പറേറ്റ് ഡിപ്പോസിറ്റ്സ്, നയൻത്ത് വൺ ബാങ്കേഴ്സ് ആക്സെപ്റ്റൻസ്, ലാസ്റ്റ് വൺ മണി മാർക്കറ്റ് മ്യൂച്വൽ ഫണ്ട്സ്. അടുത്ത ചോദ്യം, ഗവൺമെന്റ് ബോണ്ട് ഈസ് എ ഓപ്ഷൻസ് എ ഷോർട്ട് ടേം സെക്യൂരിറ്റി, ബി ലോങ് ടേം സെക്യൂരിറ്റി, സി മീഡിയം ടേം സെക്യൂരിറ്റി, ലാസ്റ്റ് വൺ നൺ ഓഫ് ദീസ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ലോങ് ടേം സെക്യൂരിറ്റി. നെക്സ്റ്റ് വൺ, ദ മാർക്കറ്റ് ഫോർ ഷോർട്ട് ടേം ലോൺ ഈസ് നോൺ as ഓപ്ഷൻ എ കോൾ മണി മാർക്കറ്റ്, ഓപ്ഷൻ ബി ട്രഷറി ബിൽ മാർക്കറ്റ്, ഓപ്ഷൻ സി മണി മാർക്കറ്റ്, ഓപ്ഷൻ ഡി ആക്സെപ്റ്റൻസ് മാർക്കറ്റ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, മണി മാർക്കറ്റ്. മണി മാർക്കറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞു, ഷോർട്ട് ടേം സെക്യൂരിറ്റീസിനെ ട്രേഡ് ചെയ്യുന്ന മാർക്കറ്റിനെയാണ് മണി മാർക്കറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് വൺ, ബിൽ ഡ്രോൺ ആൻഡ് ആക്സെപ്റ്റഡ് പേയബിൾ ആഫ്റ്റർ 3 months ആർ കാൾഡ്. ഓപ്ഷൻ എ ഇൻഡിജീനിയസ് ബിൽ, ഓപ്ഷൻ ബി യൂസൻസ് ബിൽ, സി ക്ലീൻ ബിൽ, ഡി സപ്ലൈ ബിൽ. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, യൂസൻസ് ബിൽ. അടുത്ത ചോദ്യം, the following one is a major player in the Indian money market is option A cooperative bank, B commercial bank, C indigenous bank, D RBI. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, കൊമേഴ്ഷ്യൽ ബാങ്ക്. നെക്സ്റ്റ് വൺ, the investor education and protection funds has been set up by option A NSE, ബി സെൻട്രൽ ബാങ്ക്, സി BSE, ഡി സെബി. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, സെൻട്രൽ ബാങ്ക്. നെക്സ്റ്റ് വൺ, ദ ഡിപ്പോസിറ്ററി റിഫേഴ്സ് ടു ഓപ്ഷൻസ് ഷെയർസ്, ഷെയർ ഹോൾഡേഴ്സ്, ഇൻസ്റ്റിറ്റ്യൂഷൻ, നൺ ഓഫ് ദീസ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, ഇൻസ്റ്റിറ്റ്യൂഷൻ. അടുത്ത ചോദ്യം, ദ ഫസ്റ്റ് സ്റ്റെപ്പ് ഇൻ ദ ഡിപ്പോസിറ്ററി പ്രോസസ് ഈസ് ഡാഷ്. ഓപ്ഷൻ എ അപ്പോയിൻമെന്റ് ഓഫ് ട്രാൻസ്ഫർ ഏജന്റ്, ബി എസ്റ്റാബ്ലിഷ്മെന്റ് ഓഫ് ക്ലിയറിംഗ് കോർപ്പറേഷൻ, സി സെലക്ഷൻ ഓഫ് ഡിപ്പോസിറ്ററി പാർട്ടിസിപ്പന്റ്, ഡി ഇമ്മൊബിലൈസേഷൻ ഓഫ് ഷെയർസ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി, ഇമ്മൊബിലൈസേഷൻ ഓഫ് ഷെയർസ്. നെക്സ്റ്റ് വൺ, ഫൈൻഡ് ഔട്ട് ദ ഓഡ് വൺ. ഓപ്ഷൻ എ commercial paper, B share certificate, C certificate of deposit, D treasury bill.
ഉത്തരം വരുന്നത് ഷെയർ സർട്ടിഫിക്കറ്റ് ആണ്. ബാക്കി വരുന്ന കൊമേഴ്ഷ്യൽ പേപ്പറും സർട്ടിഫിക്കറ്റ് ഓഫ് ഡിപ്പോസിറ്റ്, ട്രഷറി ബില്ല് മണി മാർക്കറ്റ് ഇൻസ്ട്രുമെന്റ് ആണ്. നെക്സ്റ്റ് വൺ, മ്യൂച്വൽ ഫണ്ട് ആർ വെരി പോപ്പുലർ ഇൻ USA, UK, ജപ്പാൻ, ഇന്ത്യ. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, USA. നെക്സ്റ്റ് വൺ, സെബി സ്റ്റാൻഡ്സ് ഫോർ സെക്യൂരിറ്റി എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യ. നെക്സ്റ്റ് വൺ, BSc എസ്റ്റാബ്ലിഷ്ഡ് ഇൻ ദ ഇയർ. ഓപ്ഷൻസ് 1775, 1825, 1836, 1875. 1875 ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എസ്റ്റാബ്ലിഷ്ഡ് ആയത്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഓൾഡസ്റ്റ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. നെക്സ്റ്റ് വൺ, CBLO സ്റ്റാൻഡ്സ് ഫോർ കൊളാറ്ററൽ ബോറോയിങ് ആൻഡ് ലെൻഡിങ് ഒബ്ലിഗേഷൻ. CBLO മണി മാർക്കറ്റ് ഇൻസ്ട്രുമെന്റ് ആണ്. അടുത്ത ചോദ്യം, വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് ദ ഫീച്ചർ ഓഫ് ട്രഷറി ബിൽ? ഓപ്ഷൻസ് TDs is not applicable for TB. Option B, short term instrument issued by RBI on behalf of government. TBs are issued at a discount. TBs cannot be utilized for SLR requirement. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. TBs cannot be utilized for SLR requirement. ബാക്കി വരുന്ന ഓപ്ഷൻസ് ഒക്കെ ട്രഷറി ബില്ലിന്റെ ഫീച്ചേഴ്സ് ആണ്. മണി മാർക്കറ്റ് ഇൻസ്ട്രുമെന്റിൽ വരുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണ് ട്രഷറി ബില്ല്. ഷോർട്ട് ടേം സെക്യൂരിറ്റീസ് ട്രേഡ് ചെയ്യുന്നതാണ് ട്രഷറി ബില്ല്. ഗവൺമെന്റ് ഷോർട്ട് ടേം ബോറോയിങ്സിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു മണി മാർക്കറ്റ് ഇൻസ്ട്രുമെന്റ് ആണ് ട്രഷറി ബിൽ. നെക്സ്റ്റ് വൺ, മാർക്കറ്റ് ഇൻ വിച്ച് ഫണ്ട് ആർ ട്രാൻസ്ഫേർഡ് ഫ്രം ദീസ് ഹു ഹാവ് എക്സസ് ഫണ്ട് അവൈലബിൾ ടു ദൂസ് ഹു ഹാവ് എ ഷോർട്ടേജ് ഓഫ് അവൈലബിൾ ഫണ്ട് കോൾഡ്. ഓപ്ഷൻസ് കമോഡിറ്റി മാർക്കറ്റ്, ഫണ്ട് മാർക്കറ്റ്, ഡെറിവേറ്റീവ് എക്സ്ചേഞ്ച് മാർക്കറ്റ്, ഫിനാൻഷ്യൽ മാർക്കറ്റ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഫിനാൻഷ്യൽ മാർക്കറ്റ്. നെക്സ്റ്റ് വൺ, ഫിനാൻഷ്യൽ മാർക്കറ്റ്സ് ആക്ടിവിറ്റി അഫക്റ്റ്. ഓപ്ഷൻസ് പേഴ്സണൽ വെൽത്ത്. ബി, സ്പെൻഡിംഗ് ഡിസിഷൻ ബൈ ഇൻഡിവിജ്വൽ ആൻഡ് ബിസിനസ് ഫേം. ഓപ്ഷൻ സി, ഓൾ ഓഫ് ദ എബോവ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, ഓൾ ഓഫ് ദ എബോവ്. Next one, which of the following is not a negotiable instrument? Option A, pay order. B, check. C, bill of exchange. D, bank draft. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ബാങ്ക് ഡ്രാഫ്റ്റ്. നെക്സ്റ്റ് വൺ, the word bulls and bears are associated with. Option A, import and export. Option B, marketing. Option C, banking. Option D, speculators. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, സ്പെക്യുലേറ്റേഴ്സ്. സ്പെക്യുലേറ്റേഴ്സ് എന്നതുമായിട്ട് റിലേറ്റ് ചെയ്ത വേർഡ്സ് ആണ് ബുൾസും അതുപോലെ തന്നെ ബിയേഴ്സും. നെക്സ്റ്റ് വൺ, മ്യൂച്വൽ ഫണ്ട്സ് ആർ റെഗുലേറ്റഡ് ഇൻ ദ കൺട്രി ബൈ. ഓപ്ഷൻ എ, IRDA. ഓപ്ഷൻ ബി, അസോസിയേഷൻ മ്യൂച്വൽ ഫണ്ട്സ് ഓഫ് ഇന്ത്യ. ഓപ്ഷൻ സി, നബാർഡ്. ഓപ്ഷൻ ഡി, സെബി. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, അസോസിയേഷൻ മ്യൂച്വൽ ഫണ്ട്സ് ഓഫ് ഇന്ത്യ. Next one, which of the following stock exchange has its index named as Census? Option A, India Commodity Exchange Limited. Option B, BSE. C, Calcutta Stock Exchange. D, NSE. Answer വരുന്നത് ഓപ്ഷൻ ബി ആണ്, BSE. Next one, the insurance companies collect a fund amount from its customer at a fixed interval of time. What is it called? Options, premium, EMI, contributions, installment. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, പ്രീമിയം. നെക്സ്റ്റ് വൺ, which one of the major mutual fund companies in India? Option A, HDFC. Option B, State Bank of India. Option C, Reliance. Option D, all of the above. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, all of the above. Next one, the following one is a major player in money market. Answer വരുന്നത് lenders and borrowers. Next one, depository system in India established in the year. 1994 ആണ് ഉത്തരം. Next one, IFCI stands for. ഉത്തരം Industrial Finance Corporation of India.
Next one, the present settlement cycle of shares in NSE is Uttaram T+2. Next one, name the agency which regulate stock exchange and security market in India. Answer വരുന്നത് SEBI ആണ്, Security Exchange Board of India. Next one, FEMA stands for. Answer, Foreign Exchange Management Act. Next one, which of the following is a bond through which Indian entities can raise money from foreign markets in rupees and not in foreign currency? ഉത്തരം വരുന്നത് മസാല ബോണ്ട്സ്. നെക്സ്റ്റ് വൺ, ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് ഈസ് എ ഡാഷ്. ആൻസർ, ഇൻഡയറക്റ്റ് ടാക്സ്. Next one, Sensex is the popular index of BSE. It is measured on the basis of how many blue chip companies listed in BSE. ഉത്തരം വരുന്നത് 30. Next one, YTM stands for. Answer, yield to maturity. Next one, large cap funds are those funds where market capitalization is dash. Answer, less than 5,000 crore. Next one, return on bonds are termed as Uttaram interest. Next one, a security with a price that is dependent upon or derived from one or more underlying asset is called. Answer വരുന്നത് derivative. Next one, a general decline in the stock market over a period is called option bear. Next one, with a reference to mutual fund, AMC stand for. Uttaram, Asset Management Company. Next one, an offsetting position in an asset or investment that reduce the prices risk of an existing position is called. Uttaram, hedging. Next one, when an already listed company makes a fresh issue of security to the public is known as. Uttaram, follow on public offering. Next one, a derivative contract that allow the exchange of cash flow between two parties. ഉത്തരം, ഈ വീഡിയോയിൽ ക്യാപിറ്റൽ മാർക്കറ്റുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള 40 ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. താങ്ക്